ഹലോ എവറിബഡി, വെൽക്കം ബാക്ക് ടു എ ന്യൂ എപ്പിസോഡ് ഓഫ് ദിലീസ് ഫുഡ് വേൾഡ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനുശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നമ്മളിന്നിവിടെ കാണിക്കാൻ പോകുന്നത് കപ്പയും മത്തിക്കറിയും. വളരെ നല്ല കോമ്പിനേഷനാണ് കപ്പയും മത്തിക്കറിയും, വളരെ ഫേമസ് ആണ്. അതെങ്ങനെ തയ്യാറാക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. കാണിക്കുന്നത് ആദ്യമായി നമുക്ക് വേണ്ട ചേരുവകളെല്ലാം നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്നതാണ്. ആദ്യമായി കറി വയ്ക്കാൻ ആവശ്യമായ പാത്രം എടുത്ത് ചൂടായ ശേഷം അതിലേക്ക് ഓയിൽ ആവശ്യത്തിന് ഒഴിച്ച് കടുക്, ഉലുവ എന്നിവ പൊട്ടിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ഇട്ട് മൂപ്പിച്ച് അതിലേക്ക് സവാള ഇടുക. സവാള ഇട്ട ശേഷം നന്നായി വഴറ്റുക. സവാള നന്നായി വഴറ്റി നല്ല ബ്രൗൺ നിറമാവണം, എന്നാണ് നമുക്ക് വിചാരിക്കുന്ന ടേസ്റ്റ് കിട്ടുന്നത്. എപ്പോഴും സവാള അതിൽക്ക് നീര് വറ്റി നല്ല ബ്രൗൺ നിറത്തിലാക്കണം. നമ്മൾ മുറിച്ച് വയ്ക്കുന്ന തക്കാളി നമുക്ക് ചേർക്കാം. ഇപ്പോൾ തക്കാളി നല്ല വെന്ത് ഒടഞ്ഞ് നല്ല പരുവത്തിലാവും. ഇനി നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി. ഇതിൽ മസാല വളരെ കുറച്ച് മതി, സ്പൈസിയാണ് എന്നാലും വളരെ കുറച്ച് മതി. മഞ്ഞപ്പൊടി കാൽ ടീസ്പൂൺ, മുളക് പൊടി, ഇത് നമ്മൾ മുളക് ഉണക്കി പൊടിച്ച മുളക് പൊടിയാണ്, നല്ല എരിവുണ്ട്, 2 സ്പൂണിട്ടുണ്ട്. നല്ല സ്പൈസിയാണ്. കുറച്ച് കുരുമുളക് ചേർക്കുന്നുണ്ട്. അടുത്ത പ്രാവശ്യം കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ വാങ്ങി വെക്കണം. മല്ലിപ്പൊടി 1/2 ടീസ്പൂൺ. കുരുമുളക് പൊടി അതേപോലെ തന്നെ 1/2 ടീസ്പൂൺ. ഒന്ന് അടച്ച് വെച്ച് പച്ചമണം മാറുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ കുറച്ച് പുളി, പിഴിഞ്ഞ് ചാറ് ഒഴിക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. വാം വാട്ടറാണ്, ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്.
എന്തായാലും എപ്പോഴും ചൂടോടെ വയ്ക്കാൻ പാടുള്ളൂ. അടച്ച് വെച്ച് നന്നായിട്ട് നല്ല വെന്ത് കുറിയതിന് ശേഷം നമ്മൾ രണ്ടായി മുറിച്ച മത്തി കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. നല്ല കയ്യിൽ നിന്നിട്ട് ഇളക്കരുത്, നന്നായിട്ട് ഇളക്കണം. മീൻ കഷ്ണങ്ങൾ നന്നായി വെന്തതിന് ശേഷം നമ്മൾ ബാക്കി കുറച്ച് കറിവേപ്പില അതിലിട്ട് അതിലേക്കിട്ട് അടച്ച് വെക്കുക. നമ്മുടെ മീൻകറി മത്തിക്ക് റെഡിയായി കപ്പ കൂട്ടി കഴിക്കാനുള്ള. ഇനി അടുത്ത് നമ്മൾ സെക്ഷൻ 2 കപ്പ തയ്യാറാക്കുന്ന വിധം. കപ്പ തയ്യാറാക്കാനായിട്ട് നമ്മൾ കുക്കറിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് കപ്പ കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വെച്ചത്, അതിലാവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത് രണ്ടും ഇട്ടിട്ട് കുക്കറിൽ ഓരോരുത്തർ കുക്കർ ഓരോരോ പ്രഷർ പോലെയാണ്. ഞാനെന്തായാലും ഒരു 3-4 വിസിലടിക്കുന്നത്. കപ്പ നമ്മൾ 1.5 കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. കപ്പ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കപ്പ വറവിടാനായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് ഉണക്കമുളക് ഇട്ട് താളിച്ച് ചെറുള്ളി താളിച്ച് അതിൽ ഒഴിച്ചു. നമ്മുടെ കപ്പയും മീൻകറി റെഡിയായി. നമ്മുടെ കൂട്ടുകാരൻ്റെ പ്രതികരണം നോക്കാം. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു. പ്ലീസ് സബ്സ്ക്രൈബ്. താങ്ക് യു.